ഡി നീ മേളിൽ കയറി എന്താ കാണിക്കാടി അവിടെ നമ്മൾ താഴെ വീണ്ടും നാളോട് പറയും ഇത് നിങ്ങൾക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് അല്ലെ ആരെങ്കിലും ഒന്ന് വിളിച്ചൊന്ന് ക്ലീൻ ചെയ്ത് അണ്ടാണ്ട് ഉരച്ചിട്ട് പോകുന്ന പോലും ഇല്ല. അതിന് പരിഹാരം ഉണ്ടാക്കാടി. എന്താ പരിഹാരം? എത്ര നാളോട് പറയോ? കുറെ നാളായില്ലയോ ഇത്? ആണ്ട് ആ വീട് മണിഞ്ഞ അന്നത്തെ തൊട്ടുള്ള അഴുക്കുണ്ട് ഇതിനകത്ത്. എന്തായാലും താഴെ ഇറങ്ങിയോ, അതിനുള്ള പരിഹാരം നമുക്ക് ഉണ്ടാക്കാം. ഇല്ല പറഞ്ഞൊന്നും കേൾക്കത്തില്ല. ഇതിന്റെ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് നമ്മുടെ വരവ് കേട്ടോ. നല്ല അടിപൊളി ഹേഗറിന്റെ ഒരു പ്രഷർ വാഷറാണ്. നമുക്ക് വിലയോ തുച്ഛം ഗുണവും മെച്ചം. നമുക്ക് നേരെ ഇനി ഇതിട്ട് നമുക്ക് ഇതിൻ്റെ പർഗോളയുടെ പ്രശ്നമല്ലേ, പർഗോള മാത്രമല്ല ഇത് കിണറിൻ്റെയും ടാങ്കിൻ്റെ എല്ലാം പ്രശ്നം ഒന്ന് ക്ലീൻ ആക്കി തരാം, റെഡി ആക്കി തരാം. നമ്മൾ ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്തേക്കാം പോരെ. നമ്മൾ കഴുകുന്നതിന് മുമ്പ്, അതായത് നമ്മൾ പ്രഷർ വാഷ് ചെയ്യുന്നതിന് മുമ്പുള്ള പർഗോളയുടെ അവസ്ഥയാണ്. നമ്മുടെ വീണയുടെ പ്രശ്നമെല്ലാം നമ്മൾ പരിഹരിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ പർഗോളയുടെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന അവസ്ഥയിലുള്ള പർഗോളയായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒരുമാതിരി കറ പോലത്തെ ചെളിയായതുകൊണ്ട് ഭയങ്കര പാട്. പർഗോളയുടെ മുകളിലുള്ള ഗ്ലാസ് ആണ് ക്ലീൻ ചെയ്യുന്നത്. ഇതപ്പോൾ നമ്മുടെ പർഗോളയുടെ മേളത്തെ ഗ്ലാസ് എല്ലാം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ കേട്ടോ, നല്ല കറയുള്ള ഗ്ലാസ് ആയതുകൊണ്ട് ഇപ്പോൾ ഇതാ ഈ ഒരു അടിപൊളിയായിട്ടായിട്ടുണ്ട്. നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് സ്ത്രീകൾക്കാണെങ്കിലും ഭയങ്കര ഹാൻഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. 14 കിലോ വെയിറ്റ് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല ഇതിന് 6 മാസം വാറണ്ടി ഉണ്ട്. 6 മാസത്തേക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് അതിനനുസരിച്ചുള്ള സർവീസ് സപ്പോർട്ട് വരും. അത് മാത്രമല്ല അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇതിൻ്റെ പാർട്സോ അല്ലെങ്കിൽ എന്ത് റിപ്പയറിംഗ് ആണെങ്കിലും എല്ലാ ജില്ലകളിലും ഇതിൻ്റെ റിപ്പയറിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാനായിട്ട്. ഇതിൻ്റെ ഗണ്ണിൻ്റെ മുമ്പിലായിട്ട് നമ്മുടെ ഇത് മൾട്ടിപ്പിൾ ലെവലിൽ നമ്മുടെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തന്നെ നോക്കണം, പ്രഷർ നോക്കണം. ഇതിൻ്റെ കണ്ടോ, ഇതിപ്പോൾ പോയിൻറ്റഡ് ആയിട്ടാണ് പോകുന്നത്. കണ്ടോ ഇത് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഭാഗം തിരിക്കുന്നതോടുകൂടി ഇതിൻ്റെ പ്രഷറിൻ്റെ വേരിയേഷൻ കണ്ടോണം. കണ്ടോ ഇങ്ങനെ നമുക്ക് ഭിത്തിക്കൊക്കെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ ഒരു പൊസിഷനിലായി വരും. ഇങ്ങനെ ആയി വരും. നമുക്ക് പോയിൻ്റ് ആക്കണമെങ്കിൽ പോയിൻ്റ് ആക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ട ഇത്രയും സ്പ്രെഡ് ചെയ്താൽ ഇതിൻ്റെ പവർ കണ്ടോ എത്ര എന്ത് ദൂരമുള്ള ഇലയിലാണ് പോയെന്ന് ചോദിക്കണ്ടോ. വീടിൻ്റെ കുറച്ച് മേൽഭാഗത്ത് കുറച്ച് നല്ല പായലുണ്ട് കേട്ടോ. അവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പോകണേ. നോക്കിയോ, അതുകൊണ്ട് ഇപ്പോൾ ഇത് അടിക്കുമ്പോൾ ഇതിൻ്റെ പ്രഷർ കാണണമെങ്കിൽ ആദ്യം ആഫ്റ്ററും ബിഫോറും ഞാൻ കാണിച്ചു തരാം. വേണ്ടേ ഇത് അടിച്ച് കാണിക്കും. ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ പ്രഷർ കാണാൻ ഇങ്ങോട്ട് നോക്കി, പായൽ പോകുന്നുണ്ടോ, നല്ല കട്ടിപ്പായല കേട്ടോ. കണ്ടോ ഇത് ഞാൻ കാണാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഓർഡർ ഇല്ലാതെ അടിച്ചാണേ. പായൽ പോകുന്നുണ്ടോ? എത്ര കട്ടിയുള്ള പായലാണെങ്കിലും നമുക്ക് തന്നെ ഇങ്ങനെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ പറ്റും. ഇത് വാങ്ങാനുള്ള മെയിൻ കാരണം എന്താ അറിയോ? അതായത് കാശി ഇവിടെ എല്ലാം പിച്ചി കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5500 രൂപ വിലയുള്ളൂ. ഹൈ പ്രഷർ വാഷറാണ് ഇത്. 140 ബാർ പ്രഷർ. അത്രയും പ്രഷറിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മതിലോ ഗ്ലാസോ എവിടെ വേണേലും ക്ലീൻ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലുള്ള അക്സസറീസ് കൂടെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്താം. അതിൻ്റെ കൂടെയുള്ള അതിൻ്റെ ഔട്ട്ലെറ്റ് ഹോസാണ് കേട്ടോ. ഇത് ഹൈ പ്രഷർ ഹോസാണ്. മറ്റേതൊരു സാധാരണ ഹോസ്, ഇൻലെറ്റ് ഹോസാണ്. നമുക്ക് ചെറുതായിട്ട് ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാനാണേലോ ബക്കറ്റിൽ നിന്ന് വെള്ളം എടുക്കാനാണേലോ ഒക്കെ ഈ ചെറിയ ഹോസ് ഉപയോഗിക്കാം. കൂടാതെ അതിൻ്റെ വരുന്നത് അതിൻ്റെ നോസിലുകളും അതിൻ്റെ ഫോം ബോട്ടിലുകളും ഒക്കെയാണ്. നോസിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള സംഭവമാണ്. ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ മെയിൻ ഗണ്ണാണ്. ഗണ്ണിൻ്റെ ഫ്രണ്ടിലോട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം ഇങ്ങനെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ നമ്മളിത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അതുകൂടാതെ നമ്മുടെ പ്രഷർ വാഷ് നമ്മൾ കാണിക്കാം. അതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രഷർ വാഷ്. കണ്ടോ, പ്രഷർ വാഷ് കൂടാതെ ഇതിനകത്തൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് കൂടെ വരുന്നുണ്ട്. കണ്ടോ, നമുക്ക് പൈപ്പ് ചെയ്യാൻ വേണ്ടി മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്. പിന്നെ ഫോം ബോട്ടിലുണ്ട്. അതുകൂടാതെ നമുക്ക് ബക്കറ്റിലൊക്കെ ഇടുമ്പം ഒരു ഇൻലെറ്റിൻ്റെ ഒരു ഫിൽറ്റർ ഉണ്ട്, ചെറിയ ഫിൽറ്റർ ഉണ്ട്. അത് നമ്മുടെ ഈ ചെറിയ നമ്മൾ ആദ്യം കാണിച്ച ഇൻലെറ്റ് ഹോസിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്യാം. ബക്കറ്റിലോട്ട് വെള്ളം നിറച്ച് വെച്ചിട്ട് ബക്കറ്റിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ടാപ്പോട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിത് വാങ്ങാനുള്ള മെയിൻ കാരണം ഇതിന്റെ വില തന്നെയാണ്. ഒരു ഓൾ കേരള ഡെലിവറി ഉണ്ട്. അത് മാത്രമല്ല സർവീസ് സപ്പോർട്ട് എന്ന് പറഞ്ഞാണ്ടല്ലോ, എല്ലാ ജില്ലയിലും സർവീസ് സപ്പോർട്ട് ഉണ്ട്. നമ്മളിത് വാങ്ങിയ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടോട്ടി മലപ്പുറത്തുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. സ്മാർട്ട് പവർ ടൂൾസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ കംപ്ലീറ്റ്, അതായത് എല്ലാ മെഷീനറീസും ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പിൽ തന്നെ നമ്മൾ തിരിച്ചിത് കൊണ്ട് കൊടുക്കണമെന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വരുമോ, അതിൻ്റെ ഒരു പാർട്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വൈവിഷ്ണക്ക് നഷ്ടപ്പെട്ടു പോയാലോ എന്തെങ്കിലും നിങ്ങൾ ഒരു മാറാൻ വേണ്ടി എല്ലാ ജില്ലയിലും സർവീസ് ഉള്ളൊരു ജർമ്മൻ ബ്രാൻഡ് കൂടെയാണ് കേട്ടോ. അതായത് നമ്മുടെ കോയമ്പത്തൂർ മേഡ് സാധനമൊന്നുമില്ല. കണ്ടോ, എന്തായാലും നമുക്ക് നല്ല യൂസ്ഫുൾ സാധനം. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാ വീട്ടിലും ഈ സാധനം അത്യാവശ്യമാണ് കേട്ടോ. നമുക്ക് കാർ കഴുകാനാണേലോ മതിൽ കഴുകാനാണെങ്കിലോ, മതിൽ മാത്രമല്ല വീടിനകത്തായാലും സ്റ്റെപ്പ് കഴുകാനാണേലോ എല്ലാം നമുക്ക് നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഉപയോഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ ലേഡീസിനെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഈ ചവിട്ടിയും കാര്യങ്ങളൊക്കെ അഴുക്കായിരിക്കുമ്പോൾ രണ്ടാമത് ഒരെണ്ണം വാങ്ങിക്കാൻ നമുക്ക് മാർഗ്ഗമുള്ളൂ. ഇപ്പോൾ പ്രഷർ വാഷ് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പനലായിട്ട് കിടക്കുന്ന എല്ലാ ചവിട്ടി ഇതുപോലെ പുത്തനാക്കി എടുക്കാം കേട്ടോ.
നമുക്ക് ഈ വലിയ വലിയ ചവിട്ടിയൊന്നും എടുത്ത് നമുക്ക് കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ. എന്ന് വെച്ചാൽ എത്ര നേരം വെള്ളത്തിൽ മുക്കിയാലും നമ്മൾ എന്തായാലും അഴുക്ക് പോകത്തില്ല. അതേസമയം ഇതുണ്ടെങ്കിൽ ഇതിനകത്ത് സോപ്പ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് സോപ്പ് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടാൽ മതി. 5 മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. നമ്മളെ സംബന്ധിച്ച് വണ്ടിയെക്കാട്ടിയൊക്കെ വലിയ കാര്യം നമ്മുടെ വീടിനകത്തെ കാര്യങ്ങളും വൃത്തിയായിട്ട് കിടക്കാം. അത് മെയിനായിട്ട് ഈ ചവിട്ടിയും കാര്യങ്ങളും ഒക്കെ വലിയ വലിയ ഹാളിലൊക്കെ വലിയ ചവിട്ടികൾ നമ്മൾ വാങ്ങിച്ചിടത്തില്ലേ, അതൊക്കെ 5 മിനിറ്റിനുള്ളിൽ കഴിയും. ഞങ്ങൾ എന്തായാലും രാവിലെ പ്രശ്നം കൊണ്ട് ഇറങ്ങിയതാണ് ഇവിടെ ക്ലീൻ ചെയ്യുക. അപ്പോഴേ ഓർത്ത് നമ്മുടെ ചവിട്ടിടാറ് ഞങ്ങളിതെല്ലാം എടുത്ത് കഴുകി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഓർത്ത് നിങ്ങളോട് ഇത് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് അവിടെ നിരനിരാന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ കഴുകിയ ചവിട്ടിയല്ലേ ഇതോടെ കിടപ്പുണ്ട്. നീ കള്ളത്തരം പറയാതെ നിങ്ങൾ പറയും. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങളെടുത്ത് ഒന്നുകൂടെ കഴുകുക. ഇത് മൊത്തം ഞങ്ങളിപ്പോൾ കഴുകിയതാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മുടെ നെയ്ബേഴ്സിനെ സ്നേഹിക്കണം കേട്ടോ. നമ്മുടെ നെയ്ബറിൻ്റെ കാർ വരെ നമ്മൾ കഴുകി കൊടുക്കണം. ാണെങ്കിൽ കൈ കൊണ്ടൊക്കെ സോപ്പൊക്കെ ഇട്ട് ഇത് ക്ലീൻ ചെയ്യും. എത്ര നേരം എടുക്കും? ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും. ഇതാണെങ്കിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് വേണ്ട സോപ്പ് ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് വാഷ് ചെയ്തെടുക്കാവേ. അപ്പോൾ നോക്കണേ, എല്ലാം സിമ്പിൾ പരിപാടിയാണ്. ബക്കറ്റിലൊക്കെ എത്ര വട്ടം കോരി കഴുകേണ്ട പരിപാടി ചെയ്ത് ഇല്ല. ടയർ അയച്ചിട്ട് പവറിൽ കഴുകണം. നമ്മുടെ ഒരു മീൻ ടാങ്കാണ് കേട്ടോ. അതാകെപ്പാടെ അഴുക്കായിട്ട് കിടക്കുവാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കിയേക്കാം, ഒന്ന് വൃത്തിയാക്കി ഇവിടെ കാണിക്കും. ഇതിൻ്റെ കളർ ഏതാണെന്ന് പോലും അറിയണമെങ്കിൽ ഇപ്പം കണ്ടു നമുക്ക് കാണിച്ചു തരാം. ഞാനും കാശിയും കൂടെ കേട്ടോ. കാശിയല്ലേ ക്ലീൻ ആക്കാൻ പോകുന്നത്. അച്ഛൻ കാശി വിട്ട് ഇത് ക്ലീൻ ആക്കാൻ വേണ്ടി പോകും കേട്ടോ. ഇതാ കണ്ടോ, നമ്മുടെ ടാങ്കൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് മാത്രമല്ല 6 മാസത്തെ വാറണ്ടി ഉണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ നമ്പരെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ കൊടുത്തിരിക്കാം. ആരെല്ലാം ആവശ്യമുണ്ട് വിളിച്ചോളൂ, ഞാൻ ഗ്യാരണ്ടി. അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പ്രഷർ ഉണ്ടോ? ഇതിൻ്റെ പ്രഷർ നോക്കിക്കോണം കേട്ടോ. അടിയിടാ. അച്ഛൻ പിടിച്ചു. അടിച്ചു. അടി ഞെക്കി പിടി. ഞെക്കി പിടിക്കടാ. അച്ഛൻ പിടിച്ചു. അച്ഛൻ അടിക്കാം. അടിക്കടാ കാഴ്ച. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ഗ്ലാസ്സൊക്കെ ഉണ്ടോ അടിച്ച് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ.